ഹലോ, നമസ്കാരം. എൻ്റെ പേര് അനന്തു. കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കോട്ടയം ജില്ലാ ഓഫീസിൽ തയ്യാറാക്കുന്ന വീഡിയോയാണിത്. സോമിൽ തുടങ്ങുന്നതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അനുമതിക്കായി ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ ഡേറ്റാസാണ് എന്തൊക്കെ ബേസിക് ഡോക്യുമെൻ്റ്സ് ആണ് നമുക്ക് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമുക്ക് 200 രൂപ മുദ്രപത്രത്തിലുള്ള സത്യവാങ്മൂലം വേണം. സത്യവാങ്മൂലത്തിൻ്റെ മാറ്റർ എന്ന് പറഞ്ഞാൽ അതാത് ജില്ലാ ഓഫീസുകളിലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നും ലഭ്യമാണ്. മുദ്രപത്രം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അപേക്ഷകൻ ആരാണോ അപേക്ഷകന്റെ പേരിൽ വേണം മുദ്രപത്രം വാങ്ങുവാനായിട്ട്. അടുത്തത്, നമുക്ക് അപേക്ഷകന്റെ ഒരു ഐ ഡി പ്രൂഫ് വേണം. ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഐ ഡി പ്രൂഫ് മതി. അടുത്തത്, സ്ഥലത്തിന്റെ കരമടച്ച ഏറ്റവും പുതിയ രസീത് വേണം. വാടകയ്ക്കാണെങ്കിൽ വാടക കരാർ വെക്കണം. ഉദാഹരണത്തിന്, ഇവിടുത്തെ അപേക്ഷകനും ആ യൂണിറ്റ് ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ഉടമയും രണ്ടും ഒരാളാണെങ്കിൽ നമുക്ക് വാടക കരാറിൻ്റെ ആവശ്യമില്ല. ഇനി രണ്ടും രണ്ട് പേരാണെങ്കിൽ നമുക്ക് ആ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വാടക കരാർ വെക്കണം. 200 രൂപയുടെ മുദ്രപത്രത്തിൽ വേണം വാടക കരാർ വെക്കാൻ. അടുത്തത്, നമുക്ക് 100 മീറ്റർ റേഡിയസിലുള്ള ഒരു സൈറ്റ് പ്ലാൻ വേണം. അപ്പോൾ ഇത്രയും ബേസിക് ഡേറ്റാസ് ആണ് നമുക്ക് വേണ്ടത്. 100 മീറ്റർ റേഡിയസിലുള്ള സൈറ്റ് പ്ലാൻ എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന സൈറ്റ് പ്ലാൻ്റെ ഒരു മോഡലാണ്. സൈറ്റ് പ്ലാൻ വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളുടെ ഒരു യൂണിറ്റ് ഉണ്ടാവില്ല, ആ യൂണിറ്റിൻ്റെ സെൻട്രിൽ നിന്ന് നമ്മൾ 100 മീറ്റർ റേഡിയസിലൊരു സർക്കിൾ വരയ്ക്കുക. ഈ 100 മീറ്റർ റേഡിയസിനകത്ത് എന്തൊക്കെ വരുന്നുണ്ടോ അത് ഉൾപ്പെടുന്നതാണ് നമ്മുടെ സൈറ്റ് പ്ലാൻ എന്ന് പറയുന്നത്. 100 മീറ്റർ റേഡിയസിനകത്ത് ചിലപ്പോൾ റോഡ് വരാം, അതുപോലെ തന്നെ എന്തെങ്കിലും വാട്ടർ ബോഡീസ് വരാം, പിന്നെ വീട് വരാം, നിങ്ങളുടെ തന്നെ ചിലപ്പോൾ വീട് വരാം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ്. അതായത് നിങ്ങളുടെ യൂണിറ്റിൻ്റെ വോളിൽ നിന്നും തൊട്ടടുത്ത വീട്ടിലെ വോളിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ് നമ്മളവിടെ മെൻഷൻ ചെയ്യേണ്ടത്. ഇത്ര മീറ്റർ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ മെൻഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ തന്നെ ഹൗസ് ആണെങ്കിൽ ഓൺ റെസിഡൻസ് അറ്റ് ഇത്ര മീറ്റർ എന്ന് പറഞ്ഞാൽ അവിടെ മെൻഷൻ ചെയ്യണം സൈറ്റ് പ്ലാൻ്റെ അകത്ത്. അതുപോലെ തന്നെ സൈറ്റ് പ്ലാൻ്റെ സൈഡിൽ യൂണിറ്റിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക. ജില്ലയുടെ പേര് എഴുതുക, താലൂക്കിൻ്റെ പേര്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ പേര്, ഇനി വില്ലേജിൻ്റെ പേര്, അതുപോലെ തന്നെ സർവേ നമ്പർ കറക്റ്റായിട്ട് അവിടെ തെറ്റാതെ മെൻഷൻ ചെയ്യണം. ഇനി അതുപോലെ തന്നെ നെയിം ഓഫ് ദി ആപ്ലിക്കൻ്റ്, ആപ്ലിക്കൻ്റെ നെയിമും എഴുതണം. അതുപോലെ ആപ്ലിക്കൻ്റ് സൈറ്റ് പ്ലാനിൽ സൈനും ചെയ്യണം. സൈറ്റ് പ്ലാൻ വരയ്ക്കുമ്പോൾ വൈറ്റ് പേപ്പറിൽ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് വേണം വരയ്ക്കാനായിട്ട്. അപ്പം അനുമതിക്ക് വേണ്ടി നമ്മൾ ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ KSPCB.online.com എന്ന വെബ്സൈറ്റ് ആണ്. സോമിൽ ഉൾപ്പെടുന്നത് ഗ്രീൻ കാറ്റഗറിയിലാണ്. അതുപോലെ ഇൻഡസ്ട്രി ടൈപ്പ് കൊടുക്കുമ്പോൾ സോമിൽസ് കൊടുക്കുക. ഇനി നമുക്ക് ഡിസ്റ്റൻസ് ക്രൈറ്റീരിയ നോക്കാം. ഡിസ്റ്റൻസ് ക്രൈറ്റീരിയ നോക്കുമ്പോഴത്തേക്കിന് സെറ്റ് ബാക്ക് മിനിമം 10 മീറ്ററെങ്കിലും വരണം. അതുപോലെ തന്നെ 25 മീറ്ററിനുള്ളിൽ വീട് വരാനും പാടില്ല.